ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചുമയ്ക്കും നമ്മുടെ തൊണ്ടവേദനയ്ക്കുമുള്ള ഒരു റെമഡിയാണ്. നമ്മൾ ചെറിയ ഒരു ലേഹ്യം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇത് തൊണ്ടയിൽ ഉണ്ടാകുന്ന ചെറിയൊരു വേദന, ചെറിയ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്നെല്ലാം പറ്റിയ ഒരു ഒറ്റമൂലിയാണ്. ഇത് നമുക്ക് അതിൻ്റെ എന്നൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് സാധാരണയായി നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ശർക്കര, ഇത് 250 ഗ്രാം. ഇത് സിന്നമൺ ലീവ്സ്, അതായത് നമ്മുടെ കറുപ്പട്ടയുടെ ലീവ്സ്, ഒരു 4 ലീവ്സ്. ഇത് ബെഡി ഇലാച്ചി എന്ന് പറയും, വലിയ ഇത് ഒരു 6 എണ്ണം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉപ്പ്. ഇത് 50 ഗ്രാം കുരുമുളക് പൊടി. ഇത് 50 ഗ്രാം, ഇത് നമ്മൾ മുഴുവൻ എടുക്കും. ഇത് 50 ഗ്രാം ഇഞ്ചി നല്ലതായിട്ട് ചതച്ചത്. ഇനി നിങ്ങളുടെ വീട്ടിലും ഉണങ്ങിയ ഇഞ്ചി ഇരിപ്പുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ ഉണങ്ങിയ ഇഞ്ചി, അതുകൊണ്ട് ഞാൻ ഇതിന് പകരം പച്ച ഇഞ്ചി 50 ഗ്രാം ചതച്ചതാണ് നല്ലതായിട്ട്. ഇനി 200 ml നമുക്ക് വെള്ളം. ഇനി നമുക്കിത് എങ്ങനെ ഇതിൻ്റെ പ്രിപ്പറേഷൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചു. പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കണം. 200 ml വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ചു കഴിഞ്ഞാൽ നമുക്ക് ശർക്കര, നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന 250 ഗ്രാം ശർക്കര നമുക്ക് ഇതിനകത്തോട്ട് ഇടാവുന്നതാണ്. നമ്മുടെ പാത്രത്തിലെ വെള്ളം തിളച്ചു. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ശർക്കര എല്ലാം നമുക്ക് അതിനകത്ത് ഇടാം. നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മുടെ ശർക്കര ലായനി ശരിക്കും തിളയ്ക്കാൻ തുടങ്ങി. ചൂട് ഒന്ന് തിളച്ച് കുറുകണം. അതിൻ്റെ തിളയ്ക്കുന്ന സമയത്ത് ഞാൻ ബെഡി ഇലാച്ചി, വലിയ ഏലക്കായും കറുവാപ്പട്ട, സിന്നമൺ ലീവ്സും കൂടെ നല്ലതായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചു. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതുപോലെ പൊടിഞ്ഞ് ഒന്ന് സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ ഈ ലായനി ഒന്ന് കൊഴുക്കാൻ വേണ്ടി ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മുടെ ശർക്കര ലായനി ഒരുമാതിരി കൊഴുത്തു. ഇനി നമുക്ക് ആദ്യം നമുക്ക് ഇടേണ്ടത് ഇഞ്ചിയാണ്. നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി കാണാൻ പറ്റും മുഴുക്കാനായിട്ട്. ഇഞ്ചി നമുക്ക് ഇട്ടു. ഇനി നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. എല്ലാം കൂടെ പ്രത്യേകിച്ച് ഈ ചേരുവകളെല്ലാം ഒരുമിച്ചിട്ടരുത്. കാരണം ഇഞ്ചി ആയതുകൊണ്ട് നമ്മൾ ഇത് വെള്ളം ചൂടെ ഒന്ന് നല്ലതായിട്ട് വേഗണം ഇതിൻ്റെ കൂടെ. അതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ചുക്കായിരുന്നെങ്കിൽ നമുക്ക് ചുക്ക് പൊടിയായിട്ട് നമ്മൾ ഇട്ടാൽ മതി. ഇതിപ്പം പച്ച ഇഞ്ചി ആയതുകൊണ്ട് നമുക്കത് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇളക്കി ഇച്ചൂടെ ഒന്ന് കൊഴുക്കണം. നമ്മൾ ഇഞ്ചി ഇട്ടതിന് ശേഷം നല്ലതായിട്ടൊന്ന് വെട്ടിത്തിളച്ചു. ഇനി നമുക്ക് ഇടേണ്ടത് ഈ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി മുഴുവൻ നമ്മൾ അങ്ങോട്ട് 50 ഗ്രാം ഉണ്ട് അങ്ങോട്ട് പകരാൻ. ഇനി ഇളക്കിക്കൊണ്ടിരിക്കുക. കാണാൻ പറ്റും ഇതൊന്ന് കൊഴുത്തു തുടങ്ങി. കുരുമുളക് പൊടി കൊണ്ട് ഇട്ടപ്പോൾ ഇത് നല്ല രീതിയിൽ കൊഴുത്ത് ലായനി ഉണങ്ങി കഴിയുമ്പോഴത്തേനും കട്ട പിടിക്കും. കട്ട പിടിച്ചു കഴിഞ്ഞ് നമുക്ക് എപ്പോഴാണോ ആവശ്യം അതനുസരിച്ച് നമുക്ക് ഇങ്ങനെ ചരണ്ടി എത്രയാണോ വേണ്ടത് അത് ഒരുമിച്ച് വായിലിട്ടിട്ട് കഴിക്കാം. സാധാരണ നമുക്ക് ചുമയൊക്കെ വരുമ്പോൾ നമ്മൾ ചുക്കുപൊടി അല്ലെങ്കിൽ കുരുമുളക് പൊടി പഞ്ചസാരയോടെ മിക്സ് ചെയ്ത് അല്ലെങ്കിൽ കൽക്കട്ടത്തിനോട് മിക്സ് ചെയ്ത് കഴിക്കും. അപ്പോൾ ചില സമയത്ത് നമുക്ക് കഴിക്കാൻ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. ഇതങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഏകദേശം നല്ല രീതിയിൽ കൊഴുത്തോണ്ട് വരികയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ വലിയ ഏലക്കായും സിന്നമൺ ലീവ്സും പൊടിച്ചിട്ടേക്കാം. ഇനി ഇളക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് ഇളക്കിച്ചൂടി ഒന്ന് കുറുകിക്കോട്ടെ. ഇനി നമുക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലൂടെ ഇടാം.
ഇതാണ് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളിട്ടു. അത് കൂടാതെ 1/2 സ്പൂൺ ഉപ്പും കൂടെ, ഇത്രയും ഉപ്പും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാം. ഇതിപ്പം നമ്മുടെ ചേരുവകളെല്ലാം ഇതിൻ്റെ കൂടെ നിറഞ്ഞു. ഇനി ഒരു 15 മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് നല്ലതായിട്ടൊന്ന് കുറുകിക്കോട്ടെ. കുറുകിയതിന് ശേഷം നമുക്ക് നല്ല കഴുകി ഉണക്കിയ ഒരു നല്ല പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി ഇത് വെക്കാവുന്നതാണ്. ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അതിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കുക, 6 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് കൊടുക്കാതിരിക്കുന്നുണ്ട്. കാരണം നല്ല എരിവ്, കുരുമുളക് പൊടി 50 ഗ്രാം ഇട്ടും നല്ല എരിവായിരിക്കും. പിള്ളേർ കരഞ്ഞ പ്രശ്നം ഉണ്ടാക്കും. 6 വയസ്സിന് മുകളിലോട്ട് ആർക്കാണെങ്കിലും നല്ല ചുമയുണ്ടെങ്കിൽ ഇത് 1 പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം സേവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം അറിയാൻ പറ്റും. ചുമയും ചെറിയ ചങ്ങനകത്തുള്ള ഒരു നീർക്കെട്ടിലൊക്കെ പൊക്കട്ടൊക്കെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഇത് സംഭവം കിടക്കും. കാണാൻ പറ്റും നമ്മുടെ ലായനി ഒന്ന് കൊഴുത്തു തുടങ്ങി. ഇളക്കിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ലേഹ്യം തയ്യാറായി കഴിഞ്ഞു. ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇച്ചൂടെ ഒന്ന് കുറുകിക്കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന നേരത്തെ ഉണ്ടാക്കിയതാണ്. ഒരു 2 മാസമായി അത് ഉപയോഗിച്ച് തീരാറായി. അപ്പം ആണ് ഞാൻ ഒരു പുതിയ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി ഒരു പ്രോഗ്രാം ചെയ്ത് വെച്ചത്. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയതിലേക്ക് നിങ്ങളെ കാണാം. ഇങ്ങനെ ഇരിക്കും. ഉണങ്ങി കഴിയുമ്പോഴത്തേനും നമ്മളുണ്ടാക്കിയ ലേഹ്യം. ഇനി നമുക്ക് ഇതിൻ്റെ ചിരണ്ടി എടുക്കുന്ന ഒരു സ്റ്റൈൽ ഞാൻ കാണിക്കാം. ഇതൊരു സ്പൂൺ എടുക്കാം. സ്പൂണിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഞാൻ ചിരച്ച് എടുക്കാം. ഇത് കാണാൻ പറ്റും. നമുക്കൊരു ചെറിയ പൊടി, ഒരു പിടി, ചെറിയൊരു കൈക്കുമ്പിളിനകത്ത് നമ്മൾ ഇത്രയും എടുത്ത് നമുക്ക് ഒരു സമയത്ത് സേവിക്കാവുന്നതാണ്. സേവിച്ച് നിങ്ങൾ ഏകദേശം എൻ്റെ ഈ വീഡിയോ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും എത്രമാത്രം മാറ്റം വരുമെന്ന്. നമുക്ക് ഈ ചെറിയൊരു 25 ഗ്രാം ലേഹ്യം തന്നെ പുറത്തുനിന്ന് മേടിച്ചു കഴിഞ്ഞാൽ 20 രൂപ 30 രൂപ. സാധാരണ എല്ലാ ലേഹ്യത്തിനകത്ത് ഇൻഗ്രീഡിയൻസ് 70% ശർക്കര, ബാക്കി മറ്റ് സാധനങ്ങളാണ്. നമ്മളിതെല്ലാം പ്യുവറായിട്ടാണ് നമ്മളിതിന് ഉണ്ടാക്കിയത്. നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 5-6 മാസത്തേന് ഇത് വളരെയധികം പ്രയോജനകരമാണ്. നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റും ചെറുതായിട്ടൊന്ന് കുറുകി വരികയാണ്. ചൂട് സമയം കഴിയുമ്പോൾ നല്ലതായിട്ടൊന്ന് കുറുകി നമുക്ക് ഇപ്പം ഞാൻ പാത്രത്തിൽ കാണിച്ച് അതേ നല്ല രീതിയിൽ ഇതുപോലെ കട്ടയായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങളെടുത്ത് സേവിക്കേണ്ടത്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്